Welcome dear students to my next class. Today we shall discuss about the topic, the format of fund from operation. Calculation of FFO. FFO means fund from operation. Statement method. Under statement method, fund from operation can be calculated as follows. First we have to draw a statement. So I have already prepared a statement. The first item in the statement is net profit for the current year. Net profit for the current year. First item, net profit. Net profit? Net profit is already debited in the profit and loss account. Profit and loss account is debited in the net profit. Net profit for the current year. Outer column amount. Then some items are added along with the net profit. In the next number, add here some items are along with the net profit for the current year. Edokkiyana add cheyyunna items. These are the non-operational expenses. Non-operational expenses are added along with net profit. What is non-operational expenses? Non-operational expenses are those which are not affect to the business operation. That means business operation. Business operation may bandhapedatha expenses non-operational expenses. Some of the non-operational expenses are, first one is depreciation. Depreciation means decrease in the value of fixed asset. That is depreciation. Depreciation is an expense that is already debited in the profit and loss account. Profit and loss account will debit the expense on a depreciation. Depreciation means loss in the value of asset or decrease in the value of fixed asset. And we add it. Next one, goodwill return off. Goodwill is intangible asset which cannot be seen or touchable. That is goodwill. A part of the goodwill is return off every year. നമ്മുടെ പ്രോഫിറ്റിൽ നിന്ന് എല്ലാ വർഷവും ഒരു നിശ്ചിത പോർഷ്യൻ ഗുഡ്വിൽ നമ്മൾ റൈറ്റ് ഓഫ് ചെയ്ത് കളയും. അതാണ് ഗുഡ്വിൽ റിട്ടേൺ ഓഫ്. അതും നമ്മൾ ഇവിടെ കാണിക്കും. ഇത് ബിസിനസ് ഓപ്പറേഷനുമായി ബന്ധപ്പെട്ടതല്ല. പ്രൊഡക്ഷൻ ആൻഡ് സെയിൽസ് ആണ് ബിസിനസ് ഓപ്പറേഷൻ. ഡിപ്രീസിയേഷനും ഗുഡ്വിൽ റിട്ടേൺ ഓഫും ബിസിനസ് ഓപ്പറേഷനുമായി ബന്ധപ്പെട്ടതല്ല. Then the next one, preliminary expenses written off. Preliminary expenses written off. What are preliminary expenses? These are the expenses incurred before the company is started. Company start ചെയ്യുന്നതിന് മുമ്പ് വരുന്ന അതിന്റെ ഏതൊരു എക്സ്പെൻഡിച്ചറും പ്രിലിമിനറി എക്സ്പെൻസസ് ആണ്. ഈ പ്രിലിമിനറി എക്സ്പെൻസസിന്റെ ഒരു നിശ്ചിത ഭാഗം, സ്പെസിഫിക് പോർഷൻ ഓഫ് പ്രിലിമിനറി എക്സ്പെൻസസ് ഹാസ് ടു ബി റിട്ടൺ ഓഫ് എവറി ഇയർ. ഓരോ വർഷത്തിൽ പ്രോഫിറ്റിൽ നിന്ന് ഒരു നിശ്ചിത ശതമാനം പ്രിലിമിനറി എക്സ്പെൻസസും നമ്മൾ റൈറ്റ് ഓഫ് ചെയ്ത് കളയും. അതും ബിസിനസ് ഓപ്പറേഷനുമായി ബന്ധപ്പെട്ടതല്ല. ബിസിനസ് ഓപ്പറേഷനുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ പ്രൊഡക്ഷൻ ആൻഡ് സെയിൽസ് ആയി ബന്ധപ്പെട്ട ഐറ്റങ്ങളെയാണ് ബിസിനസ് ഓപ്പറേഷൻ എന്ന് നമ്മൾ പറയും. അല്ലാത്തതെല്ലാം നോൺ ഓപ്പറേഷണൽ എക്സ്പെൻസസ് ആണ്. ദെൻ നെക്സ്റ്റ് വൺ ഈസ് ഡിസ്കൗണ്ട് ഓൺ ഇഷ്യൂ ഓഫ് ഷെയർസ് റിട്ടേൺ ഓഫ്. ഷെയർ ഇഷ്യൂ ചെയ്ത സമയത്ത് കസ്റ്റമേഴ്സിന് നമ്മൾ ഡിസ്കൗണ്ടുകൾ കൊടുത്തിട്ടുണ്ടായിരിക്കും. ആ ഡിസ്കൗണ്ടുകളും നമ്മൾ റൈറ്റ് ഓഫ് ചെയ്ത് കളയും. ഡിസ്കൗണ്ട് ഓൺ ഇഷ്യൂ ഓഫ് ഷെയർസ് റിട്ടേൺ ഓഫ്. ദെൻ നെക്സ്റ്റ് വൺ ലോസ് ഓൺ സെയിൽ ഓഫ് ഫിക്സഡ് അസെറ്റ്. ലോസ് ഓൺ സെയിൽ ഓഫ് ഫിക്സഡ് അസെറ്റ്. ഫിക്സഡ് അസറ്റ് വിൽക്കുമ്പോൾ വരുന്ന നഷ്ടങ്ങൾ. നമ്മൾ വാങ്ങിയ വിലയേക്കാൾ കുറഞ്ഞ വിലയിലാണ് ഫിക്സഡ് അസറ്റ് വിൽക്കുന്നതെങ്കിൽ അത് നമുക്ക് ലോസ് ആണ്. ലോസ് ഓൺ സെയിൽ ഓഫ് ഫിക്സഡ് അസെറ്റ്. ലോസ് ഓൺ സെയിൽ ഓഫ് ഫിക്സഡ് അസെറ്റ്. ദ നെക്സ്റ്റ് വൺ ഇന്ററിം ഡിവിഡൻഡ്. ഇന്ററിം ഡിവിഡൻഡ് മീൻസ് ഇൻ ബിറ്റ്വീൻ ദ ഇയർ, അല്ലെ? ഇടക്കാല ഡിവിഡൻഡുകളെയാണ് നമ്മൾ ഇന്ററിം ഡിവിഡൻസ്, വീക്ക്ലി, മന്ത്ലി, ഹാഫ് ഇയർലി ഒക്കെ നമ്മൾ കൊടുക്കുന്ന ഡിവിഡൻഡുകളെയാണ് ഇന്ററിം ഡിവിഡൻഡ് എന്ന് പറയാം. ദീസ് ആർ നോട്ട് ബേസ്ഡ് ഓൺ ദ ബിസിനസ് ഓപ്പറേഷൻ. സോ ഇറ്റ് ഷുഡ് ബി എ പാർട്ട് ഓഫ് എക്സ്പെൻസ്. ഇറ്റ് ഷുഡ് ബി ആഡഡ് അലോങ് വിത്ത് ദി നെറ്റ് പ്രോഫിറ്റ്. ദെൻ ദ നെക്സ്റ്റ് വൺ ഈസ് proposed dividend. ദീസ് ആർ ദ ഡിവിഡൻഡ് ടു ബി പ്രപ്പോസ്ഡ് ഫോർ ദ ഇയർ. ദീസ് ആർ ഈസ് ഓൾസോ എൻ എക്സ്പെൻസ് should be added along with the net profit. Then transfer to reserve. A certain percentage of amount is transferred to reserve. Profit in the oru nischitha sadhamana nammala reserve ilekku transfer cheyyarunde. Adum nammala add cheyyum. These are the expenses to be added. These are all expenses to be added along with
net profit in order to find the fund from operation. The next one is, we have already net profit in order to do some expenses. That is, non-operational expenses we add. ഇനി നമുക്ക് ഫണ്ട് ഫ്രം ഓപ്പറേഷൻ കിട്ടണമെങ്കിൽ നോൺ ഓപ്പറേഷണൽ ഇൻകങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മൾ മൈനസ് ചെയ്യണം, ഡിഡക്ട് ചെയ്യണം. അതാണ് ഇനി നമ്മൾ ചെയ്യാൻ പോണത്. ലെസ് നോൺ ഓപ്പറേഷണൽ ഇൻകം, ലെസ് നോൺ ഓപ്പറേഷണൽ ഇൻകം. ഫസ്റ്റ് വൺ ഈസ് ഡിവിഡൻഡ് റിസീവ്ഡ്. ദിസ് ആർ നോട്ട് ബേസ്ഡ് ഓൺ ദ ബിസിനസ് ഓപ്പറേഷൻ. ഡിവിഡൻഡ് റിസീവ്ഡ്, ഇപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു ഷെയറിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ഡിവിഡൻഡ് കിട്ടും. അതിനെയാണ് നമ്മൾ ഡിവിഡൻഡ് റിസീവ് ഇറ്റ്സ് എ പാർട്ട് ഓഫ് അവർ ഇൻകം. ദിസ് ആർ ഓൾറെഡി ക്രെഡിറ്റഡ് ഇൻ ദ പ്രോഫിറ്റ് ആൻഡ് ലൂസ് അക്കൗണ്ട്. സോ ഇറ്റ് ഷുഡ് ബി ഡിഡക്റ്റഡ് ഫ്രം ദ നെറ്റ് പ്രോഫിറ്റ്. നെറ്റ് പ്രോഫിറ്റിൽ നിന്ന് ഡിഡക്ട് ചെയ്യണം ഡിവിഡൻഡ് റിസീവ്ഡ് ആർ ഇൻ്ററസ്റ്റ് റിസീവ്ഡ്. ഇൻട്രസ്റ്റ് മേ റിസീവ്ഡ് ഓൺ ഇൻവെസ്റ്റ്മെന്റ്. ദിസ് ആർ ഓൾസോ വിൽ ബി ഡിഡക്റ്റഡ് ഫ്രം ദ നെറ്റ് പ്രോഫിറ്റ്. അപ്പൊ ഇൻട്രസ്റ്റ് എന്തെങ്കിലും റിസീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഡിഡക്ട് ചെയ്യണം. ഇൻകങ്ങളെല്ലാം നമ്മൾ ഡിഡക്ട് ചെയ്യണം. നെക്സ്റ്റ് വൺ ഈസ് പ്രോഫിറ്റ് ഓൺ സെയിൽ ഓഫ് ഫിക്സഡ് അസറ്റ്. ഫിക്സഡ് അസറ്റ് വാങ്ങിയപ്പോ എന്തെങ്കിലും പ്രോഫിറ്റ് കിട്ടി, നമ്മൾ വാങ്ങിയ വിലയേക്കാൾ കൂടിയ വിലക്കാണ് നമ്മൾ വിറ്റിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇറ്റ്സ് എ പാർട്ട് ഓഫ് ഗെയിൻ ഓർ പ്രോഫിറ്റ്. ഇറ്റ് ഷുഡ് ബി ഡിഡക്റ്റഡ് എലോങ് വിത്ത് ദി നെറ്റ് പ്രോഫിറ്റ്. നെറ്റ് പ്രോഫിറ്റിൽ നിന്ന് നമ്മൾ അത് ഡിഡക്ട് ചെയ്യണം. The next one, profit on revaluation. Sometimes the revaluation may take place in assets. അസറ്റുകളൊക്കെ നമ്മൾ ഇടയ്ക്ക് ഒന്ന് റിവാല്യൂ ചെയ്യാറുണ്ട്. അപ്പോൾ വരുന്ന പ്രോഫിറ്റ് ആണ് പ്രോഫിറ്റ് ഓൺ റിവാലുവേഷൻ. ഇറ്റ്സ് എ ഗെയിൻ ഓർ ഇൻകം, സോ ഇറ്റ് ഷുഡ് ബി ഡിഡക്റ്റഡ്. ദെൻ റെന്റ് റിസീവ്ഡ്. റെന്റ് റിസീവ്ഡ് അതർ ദാൻ അവർ ബിസിനസ് ഓപ്പറേഷൻ, വി മേ റിസീവ് സം റെന്റ് ഓൺ ദ ബിൽഡിംഗ് ഓർ പ്ലാൻ എക്സെട്ര. നമുക്ക് ചിലപ്പോൾ എന്തെങ്കിലും ഡിവിഡൻഡുകൾ, ബിസിനസ് ഓപ്പറേഷനുമായി ബന്ധപ്പെടാത്ത നമ്മുടെ എന്തെങ്കിലും ഡിവിഡൻഡുകളൊക്കെ നമുക്ക്, സോറി, റെന്റുകളൊക്കെ നമുക്ക് റിസീവ് ചെയ്തിട്ടുണ്ടാവാം. അതെല്ലാം നമ്മളിവിടെ ഡിഡക്ട് ചെയ്യും. ഇൻകങ്ങളെല്ലാം നമ്മൾ ഡിഡക്ട് ചെയ്യും. ദെൻ പ്രീമിയം ഓൺ ഇഷ്യൂ ഓഫ് ഷെയർസ്. പ്രീമിയം ഓൺ ഇഷ്യൂ ഓഫ് ഷെയർസ്, ഉള്ള വിലയിൽ കൂടുതലാണ് നമ്മൾ ഷെയർ ഇഷ്യൂ ചെയ്തത്. 100 രൂപയുടെ ഷെയർ നമ്മൾ 110 രൂപയ്ക്ക് ഇഷ്യൂ ചെയ്യുകയാണെങ്കിൽ 10 രൂപ നമുക്ക് പ്രോഫിറ്റ് ആണ് അല്ലേ, പ്രീമിയം ആണ്. അങ്ങനെയാണെങ്കിൽ അതും നമ്മൾ ഡിഡക്ട് ചെയ്യണം. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് നെറ്റ് പ്രോഫിറ്റിനോട് കൂടി നോൺ ഓപ്പറേഷണൽ എക്സ്പെൻസുകളെ ടോട്ടൽ ചെയ്ത് ആഡ് ചെയ്യും. അതിൽ നിന്ന് നോൺ ഓപ്പറേഷണൽ ഇൻകങ്ങളെ ആഡ് ചെയ്ത് ഡിഡക്ട് ചെയ്യും. അപ്പോഴാണ് നമുക്ക് ഫണ്ട് ഫ്രം ഓപ്പറേഷൻ കിട്ടുക. ഫണ്ട് ഫ്രം ഓപ്പറേഷൻ.